ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെട്ട് കിട്ടിയാൽ പക്ഷെ അതുപോലും ഞങ്ങൾക്ക് നിവർത്തിയില്ല. ഞങ്ങൾക്ക് ഈ സ്ഥലം ഇങ്ങനത്തെ ഒരു ഇതായത് കാരണം ആരും എടുക്കണ പോലും ഇല്ല. നമസ്കാരം, ചേർത്ത ലൈവിലേക്ക് സ്വാഗതം. സഞ്ചരിക്കാൻ ഒരു വഴിയില്ല, ജീവിക്കാൻ മാർഗമില്ല, ആരും ഇവരെ തേടി എത്താറുമില്ല. ഇങ്ങനെയുള്ള ആളുകളും ഇവിടെ ജീവിക്കുന്നുണ്ട്. ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെട്ട് കിട്ടിയാൽ പക്ഷെ അതുപോലും ഞങ്ങൾക്ക് നിവർത്തിയില്ല. ഞങ്ങൾക്ക് ഈ സ്ഥലം ഇങ്ങനത്തെ ഒരു ഇതായത് കാരണം ആരും എടുക്കണ പോലും ഇല്ല. വല്ലാത്തൊരു വെള്ളം പൊങ്ങിക്കഴിഞ്ഞാൽ ഒരു അസുഖം വന്നപ്പോൾ ഞങ്ങൾക്ക് എങ്ങും പോകാൻ പോലും പറ്റാത്തൊരവസ്ഥ. ഞങ്ങളുടെ മക്കളെയും കൊണ്ട് നിങ്ങൾക്ക് പഠിക്കാൻ പോലും പോകാൻ രക്ഷയില്ല. ഇപ്പോൾ മക്കൾ കണ്ടതല്ലേ ഈ വഴിയൊക്കെ. ഇതൊന്നും ആരെങ്കിലും ഒന്ന് കാണാനെങ്കിലും ഒരു മനസ്സുണ്ടായാൽ മതി. പക്ഷെ അതിന് പോലും രക്ഷയില്ല. ഞങ്ങൾക്ക് ഏറ്റവും വലിയൊരു രോഗം വരുമ്പോൾ ഞങ്ങൾക്കൊന്ന് പോകാനുള്ളതായിരുന്നു. പക്ഷെ ആ വഴി പോലും അവരടച്ചു കളഞ്ഞു. പ്രഹ്ലാദ എന്ന യുവാക്കളുടെ കൂട്ടായ്മ സഞ്ചരിക്കുന്നത് വേറിട്ട വഴികളിലാണ്. 100% അർപ്പണബോധമുള്ള യുവാക്കൾ. അവർ തേടിപ്പോകുന്നത് ഇതുപോലെ ആരും എത്തിപ്പെടാതെ അവഗണിക്കപ്പെട്ട് കിടക്കുന്ന സമൂഹത്തിൻ്റെ നേരെയാണ് ഇവരുടെ യാത്ര. ഇതുപോലുള്ള ഒരു മനുഷ്യരും ഈ നാട്ടിലുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. കിറ്റിനകത്ത് എല്ലാ സാധനങ്ങളും ഉണ്ടോ? എല്ലാ സാധനവും ഉണ്ടായിരുന്നു. നമുക്ക് ആവശ്യമുള്ള സാധനമൊക്കെ ഉണ്ടായിരുന്നു. ആരെങ്കിലും കൊണ്ട് തരുന്നുണ്ടോ? വേറെ ആരും ഇതുവരെ വന്നില്ല. നിങ്ങളിപ്പോ രണ്ടു പ്രാവശ്യം വന്നതേ ഉള്ളു. വേറെ ആരും വന്നില്ല. പിന്നെ മരുന്ന് കൊണ്ടുത്തന്നായിരുന്നു. ഞങ്ങളുടെ മെമ്പർ അവിടെ നിന്ന് മരുന്നൊക്കെ കൊണ്ടുത്തന്നു. ഈസിം പൗഡറും മരുന്നും ഒക്കെ കൊണ്ടുത്തന്നായിരുന്നു. ഇവരുടെ വാക്കുകളിലുണ്ട് അവരനുഭവിക്കുന്ന കഷ്ടതയും നിരാശയും. തുറവൂരിനടുത്ത് വളമംഗലം അനന്തഗിരി പ്രദേശത്താണ് ഇവർ താമസിക്കുന്നത്. ഇവരെ തേടിയാണ് പ്രഹ്ലാദ ടീം അങ്ങോട്ടേക്ക് എത്തിയത്. പ്രഹ്ലാദ പ്രസിഡന്റ് അർജുൻ, സെക്രട്ടറി രാഹുൽ കമ്മത്ത്, അനന്തകൃഷ്ണൻ, ആദിത്യ ശങ്കർ, അജിത് എം, സൂരജ് മേനോൻ, ഭരത്, ജഗദീഷ്, സാബുസി എന്നിവരാണ് പ്രഹ്ലാദ ടീം. ഇത് തുറവൂരുള്ള ഏകദേശം ഒരു 20ഓളം യുവാക്കളുടെ ഒരു കൂട്ടായ്മയായിട്ട് 2 വർഷം മുമ്പ് ആരംഭിച്ചൊരു സംഘടനയാണ് പ്രഹ്ലാദ എന്ന് പറയുന്നത്. ഞങ്ങൾ ആക്ച്വലി നാട്ടിലുള്ള ജനങ്ങൾക്ക് നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഒരു വാട്സപ്പ് കൂട്ടായ്മയോട് ആരംഭിച്ച് തുടർന്ന് അതൊരു ട്രസ്റ്റായിട്ട് രൂപീകരിക്കപ്പെടുകയും ജനങ്ങളുടെ പിന്തുണ മൂലം വളർന്ന് ജനങ്ങളെല്ലാം ഞങ്ങൾക്ക് സഹായങ്ങളായിട്ട് മുന്നോട്ടെത്തി അങ്ങനെ പ്രവർത്തിച്ചു പോരുന്നൊരു സംഘടനയാണ്. കഴിഞ്ഞ പ്രളയകാലത്തിനും അതിനുശേഷം വന്ന ലോക്ക്ഡൗൺ കാലത്തിനും ഉൾപ്പെടെ ഏകദേശം ഒരു 5 ലക്ഷത്തോളം രൂപയുടെ പ്രവർത്തനങ്ങൾ ജനങ്ങളുടെ ഇടയിലേക്ക് എത്തിക്കാൻ സാധിച്ചത് ഈ നാട്ടിലെ എല്ലാ ജനങ്ങളും ഞങ്ങൾക്ക് പിന്തുണയാണ്. ഒരു പെർമനൻറ്റ് ഫണ്ടിങ് എന്നതിന് അപ്പുറമായി ഓരോ ക്രൈസിസ് വരുമ്പോൾ അതിനെ നേരിടാൻ വേണ്ടിയുള്ള ഫണ്ട് ഞങ്ങൾക്ക് തന്ന് സഹായിക്കുന്നത് ഓരോ സുമനസ്സായിട്ടുള്ള ജനങ്ങളാണ്. അപ്പോൾ ഈ ഒരു ലോക്ക്ഡൗണിൻ്റെ തുടങ്ങിയ ദിവസങ്ങളിൽ തന്നെ ഞങ്ങൾ ഇതിനു വേണ്ട പ്ലാനിങ് നടത്തുകയും പിറ്റേ ദിവസം തന്നെ അതിന് വേണ്ട വോളണ്ടിയർമാർ മുന്നോട്ട് വരികയും മറ്റൊരു കൂട്ടായ്മയായ ഒരു ശ്രമം ഉണ്ടാകുകയും അതിൽ നിന്നും പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ച് ഫണ്ട് വരാൻ തുടങ്ങുകയുമാണ് ഉണ്ടായത്. ഇപ്പോൾ ഏകദേശം 1 ലക്ഷം രൂപയുടെ അടുത്ത് സാധനം ഈ ഒരു മാസത്തിനുള്ളിൽ ഞങ്ങൾക്ക് ജനങ്ങൾക്കിടയിലേക്ക് എത്തിക്കാൻ സാധിച്ചു. അതോടൊപ്പം തന്നെ നമ്മൾ നന്മ ഫൗണ്ടേഷൻ, അതായത് നമ്മുടെ പ്രവർത്തനങ്ങൾ കണ്ടിട്ട് നന്മ ഫൗണ്ടേഷൻ, MBT നന്മ ഫൗണ്ടേഷൻ്റെ നേതൃത്വത്തിൽ ഒരു വയറൂട്ടം എന്ന പദ്ധതിയിലൂടെ ഏകദേശം ചേർത്തല മുതൽ അരൂർ വരെയുള്ള വഴിയോരത്ത് കഴിയുന്ന പാവപ്പെട്ട ജനങ്ങൾക്ക് നമ്മൾ ഉച്ചയൂണ് എത്തിച്ചു കൊടുക്കുന്ന പദ്ധതി നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് മുടങ്ങാതെ ഉച്ചയൂണ് എത്തിച്ചു കൊടുക്കുന്നുമുണ്ട്. അതോടൊപ്പം തന്നെ ഏറ്റവും അനുഭവിക്കുന്ന കോവിഡ് രോഗികൾ അല്ലെങ്കിൽ മറ്റ് രോഗങ്ങൾ മൂലം ഈ ലോക്ക്ഡൗണിൽ പുറത്തിറങ്ങാൻ പറ്റാത്ത ആളുകൾക്ക് വേണ്ടി നമ്മൾ ഇപ്പോൾ അതായത് മരുന്നുകൾ, അവർക്ക് ആവശ്യമായിട്ടുള്ള മരുന്ന്, ക്യാൻസറിന് രോഗികൾക്കുള്ള മരുന്നുകൾ, അങ്ങനെ അത്യാവശ്യപ്പെട്ട മരുന്നുകളെല്ലാം നമ്മൾ ഡീലർമാർ വഴി നേരിട്ട് ബന്ധപ്പെട്ട് വാങ്ങിച്ച് അവരുടെ അടുത്ത് എത്തിക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ കേരള കോവിഡ് വാരിയേഴ്സിൻ്റെ ഒരു അസോസിയേഷനിൽ നമ്മൾ വന്ന് അവർക്ക് വേണ്ട അവരോട് സഹകരിച്ചിട്ട് നമ്മൾ ചെല്ലാനത്ത് ഈ ഒരു പ്രകൃതി ദുരന്തം നേരിട്ട സമയത്ത്, കടലാക്രമണം നേരിട്ട സമയത്ത് അവർക്ക് ഏറ്റവും അത്യാവശ്യമായിരുന്ന സാനിറ്ററി പാഡുകളും കാര്യങ്ങളും ആവശ്യമുണ്ടായിരുന്നു. നമ്മളത് പെട്ടെന്ന് അറിയാൻ ഇടയാകുകയും അതിനോട് അനുബന്ധിച്ച് നമ്മൾ ഇടപെട്ട് ഏകദേശം 1000ഓളം നാപ്കിന്നുകൾ നമ്മൾ കൈമാറുകയും ചെയ്തിട്ടുണ്ടായി. ഇപ്പോൾ തുടർന്നുള്ള ദിവസങ്ങളിൽ കൂടുതൽ കുടുംബങ്ങളിലേക്ക് പലചരക്കോ പച്ചക്കറികൾ ഉൾപ്പെടെയുള്ള നമ്മൾ പച്ചക്കറികളാണ് നമ്മളിപ്പോൾ എല്ലാം ചെയ്യുന്നുണ്ട്. സവാള, തക്കാളി, ഉള്ളി അങ്ങനെയുള്ള പല സാധനങ്ങൾ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. മരുന്ന് ആവശ്യമായിട്ട് ബന്ധപ്പെടുന്നവർക്ക് അങ്ങനെ ചെയ്യുന്നുണ്ട്. കോവിഡ് രോഗികൾ എന്ത് സഹായം അഭ്യർത്ഥിച്ച് നമ്മളെ വിളിക്കുമ്പോഴും നമ്മൾ അവർക്ക് വേണ്ട സഹായങ്ങൾ എത്തിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു യുവ കൂട്ടായ്മ എന്ന നിലയിൽ തന്നെ ഞങ്ങളോട് ജനങ്ങൾ നല്ല രീതിയിൽ സഹകരിക്കുന്നതുകൊണ്ടാണ് ഞങ്ങൾ ഇതിനോടനുബന്ധിച്ച് മുന്നേറുന്നത്. പിന്നെ പുതിയൊരു മുന്നേറ്റം എന്ന നിലയിൽ തന്നെ ഞങ്ങൾ കണ്ടൽക്കാട് കൃഷിയിലൂടെ
കടൽ തീരങ്ങൾക്കും കായൽ തീരങ്ങൾക്കും സംരക്ഷണം ഒരുക്കുന്നതിൻ്റെ ഭാഗമായി ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രി ശ്രീ പി പ്രസാദ് സാറ് കഴിഞ്ഞ ദിവസം വന്ന് ഉദ്ഘാടനം നിർവഹിക്കുകയുണ്ടായി. അപ്പോൾ ആ ഒരു പദ്ധതി ഇതിൻ്റെ പാരലായിട്ട് തന്നെ പ്രകൃതിയോട് ഇണങ്ങി പ്രവർത്തിക്കുക എന്നുള്ളൊരു സന്ദേശം ഉൾപ്പെടെ തണൽ എന്ന് പറയുന്ന ഒരു പ്രകൃതി സംരക്ഷണ യജ്ഞത്തിന് രൂപം കൊടുത്തിട്ടുണ്ട്. അപ്പം തുടർന്നുള്ള ദിവസങ്ങളിൽ ഞങ്ങൾ കൂടുതൽ വിഭാഗങ്ങളിലേക്ക് പടർന്ന് ജനങ്ങളിലേക്ക് മാക്സിമം എത്താനുള്ള ഒരു ശ്രമത്തിലാണ് ഞങ്ങളുടെ ഈ ഒരു കൂട്ടായ്മ. കൂടുതൽ യുവാക്കൾ ഞങ്ങളോട് സഹകരിച്ച് മുന്നോട്ട് വരുന്നുണ്ട്. ഇപ്പോൾ തന്നെ വോളണ്ടിയേഴ്സായിട്ട് കുറച്ച് പേര് വരുന്നുണ്ട്. കൂടുതൽ ആളുകൾ ഞങ്ങൾക്ക് സഹായമായി എത്തുന്നുണ്ട്. അപ്പം എന്തുകൊണ്ടും മാക്സിമം ജനോപകാരപ്രദമായ കാര്യങ്ങളിൽ എല്ലാത്തിലും ഇടപെട്ട് ജനങ്ങളുടെ ഒപ്പം നിൽക്കുക എന്നുള്ളതാണ് പ്രഹ്ലാദ ഉദ്ദേശിക്കുന്നത്. ഇവരുടെ പ്രവർത്തനത്തിന് പിന്തുണ നൽകാം, ഇവർക്ക് വേണ്ട സഹായം നൽകാം. മറക്കരുത്. ന്യൂസ് ഡെസ്ക് ചേർത്തലൈവ്.